ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു പരീക്ഷണമാണ് ചെയ്യാൻ പോകുന്നത്. അതിന് ആദ്യം ഒരു മെഴുകുതിരിയും ഒരു ലൈറ്ററും ഒരു പ്ലേറ്റും പിന്നെ ഒരു ഗ്ലാസും പിന്നെ 2 ടിഷ്യൂ പേപ്പറുമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് വർക്കിലേക്ക് കടക്കാം. ആദ്യം തന്നെ പ്ലേറ്റ് ഒരു ഭാഗത്ത് വെച്ച ശേഷം 2 ടിഷ്യൂ പേപ്പറും അതിന് മുകളിലായി ഒന്ന് വെച്ച് കൊടുക്കുക. ശേഷം ഒരു തുള്ളി വെള്ളം നമുക്ക് ആവശ്യമാണ്. അത് നമ്മളുടെ കയ്യിലേക്കാക്കി ഈ ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ചായി ഒഴിച്ച് ഈ ടിഷ്യൂ പേപ്പറിനെ പ്ലേറ്റിലൊന്ന് ഉറപ്പിച്ച് വെക്കുക. ഇനി നമ്മളുടെ കയ്യിലുള്ള ആ മെഴുകുതിരി നമ്മൾ ലൈറ്റർ വെച്ച് കത്തിച്ച ശേഷം നമ്മളുടെ പ്ലേറ്റിലേക്ക് കുറച്ച് മെഴുകാക്കി അതിന് മുകളിൽ ആ മെഴുകുതിരി ഒന്ന് ഒട്ടിച്ചു വെക്കാം. ഇനി നമ്മൾ ഒരു കുപ്പി ഗ്ലാസ് എടുത്ത ശേഷം ആ മെഴുകുതിരിയുടെ മുകളിലായി ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ മെഴുകുതിരി കെട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഇതല്ല നമ്മളുടെ മാജിക്. ഇനി നമ്മൾ പതുക്കെ കുപ്പി ഗ്ലാസ് പിടിച്ചൊന്ന് പൊക്കി നോക്കിയാൽ അതിൻ്റെ കൂടെ ആ പ്ലേറ്റും പൊങ്ങി വരുന്നത് കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.